2 നേന്ത്രപ്പഴവും 1 കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പറ്റും. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായ ശേഷം നേന്ത്രപ്പഴം ചെറിയതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നെയ്യിലിട്ടിട്ട് നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് 1 പിടി തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി തയ്യാറാക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു ബൗൾ എടുത്ത ശേഷം അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1/4 കപ്പ് ശർക്കരപ്പാനിയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല തിക്കായിട്ട് തന്നെയാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്, നന്നായിട്ട് ലൂസായി പോവരുത്. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴവും തേങ്ങയും ചേർത്തിട്ടുള്ള മിക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ വെക്കുന്ന ഫ്ലെയിമിനനുസരിച്ച് 15 to 20 മിനിറ്റ് വരെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്.